റേച്ചൽ പാൽമ എന്ന ന്യൂയോർക്ക് സ്വദേശിനിക്ക് തുടക്കത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമുണ്ടായിരുന്നില്ല. എന്നാൽ 2018 ആദ്യമാസം മുതൽ റേച്ചൽ ചില മായക്കാഴ്ചകൾ കാണാൻ തുടങ്ങി. ഇല്ലാത്ത പല കാര്യങ്ങളും ഉള്ളതായി റേച്ചലിന് തോന്നി. ചില സമയങ്ങളിൽ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളായിരുന്നു ചെയ്തിരുന്നത്. അല്പം കഴിഞ്ഞതോടെ തന്റെ വലത്തുകൈ സ്വന്തം ഇഷ്ടത്തിനല്ല പ്രവർത്തിക്കുന്നതെന്ന് റേച്ചൽ തിരിച്ചറിഞ്ഞു. ചായക്കപ്പോ പാത്രങ്ങൾ എടുക്കുമ്പോൾ അവർ പോലും അറിയാതെ അത് കയ്യിൽ നിന്നും വീണുടഞ്ഞു. മറ്റു ചില സമയങ്ങളിൽ റേച്ചലിന് സ്ഥലകാല ബോധം നഷ്ടപ്പെടുന്ന അവസ്ഥയും ഉണ്ടായി. ഇതിനെ തുടർന്നാണ് റേച്ചൽ ഒരു ഡോക്ടറുടെ സഹായം തേടാൻ തീരുമാനിച്ചത്. പരിശോധനയ്ക്ക് ശേഷം സ്കാനിംഗ് നടത്തിയപ്പോൾ അവർക്ക് ബ്രെയിൻ ട്യൂമറാണെന്ന് കണ്ടെത്തി. ട്യൂമർ വളരുന്നതനുസരിച്ച് തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെയും ബാധിക്കുന്നതിനാലാണ് റേച്ചൽ വിചിത്രമായി പെരുമാറുന്നതെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. ഒരു ശസ്ത്രക്രിയയിലൂടെ ആ മുഴയെ നീക്കം ചെയ്യാനായിരുന്നു തീരുമാനം. എന്നാൽ ശസ്ത്രക്രിയക്കിടെ ഡോക്ടർമാർക്ക് കാണാൻ സാധിച്ചത് അധികം വലിപ്പമില്ലാത്ത മുട്ട പോലെ ഒരു വസ്തുവായിരുന്നു. ശസ്ത്രക്രിയക്ക് ശേഷം അവർ റേച്ചലിന്റെ തലച്ചോറിൽ നിന്ന് കണ്ടെത്തിയ വസ്തു ഡോക്ടർമാർ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. അതിനകത്ത് ഉണ്ടായിരുന്നത് ഒരു വിരയുടെ മുട്ടയായിരുന്നു. ഭക്ഷണത്തിലൂടെയോ വൃത്തിഹീനമായ സാഹചര്യത്തിലൂടെയോ പ്രവേശിച്ച വിര രക്തത്തിലൂടെ സഞ്ചരിച്ച് തലച്ചോറിലെത്തുകയായിരുന്നു എന്നാണ് ഡോക്ടർമാരുടെ നിഗമനം. ഇത് തലച്ചോറിൽ തന്നെ മുട്ടയിടുകയായിരുന്നു. ശരീരത്തിൽ വിരകൾ കയറിക്കൂടുന്നത് സ്വാഭാവികമാണെന്നും അത് മുട്ടയിടുന്നത് അപൂർവമാണെന്നും ഡോക്ടർമാർ പറയുന്നു.